ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു ലൈഫ് സ്ട്രീംസ്. ഇപ്രാവശ്യം രണ്ട് ദിവസത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ചേർത്ത് ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ കൂടെ വന്നിട്ടുള്ളത്. സോ ഇതൊരു വെള്ളിയാഴ്ച ദിവസമാണ്. ഞാൻ നമ്മുടെ കുട്ടികൾ ഇത്രയും കാലമൊക്കെ കുറേ വർഷങ്ങളായി വായിച്ച് അവർക്ക് വായിച്ച് മതിയായ കുറേ പുസ്തകങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ള പുസ്തകങ്ങളെല്ലാം കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതെല്ലാം ഒരു സെക്കൻഡ് ഹാൻഡ് ബുക്ക് സെയിൽ പോലെ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിനകത്ത് തന്നെ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. സോ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ റിപ്പയർ ആവശ്യമുള്ള, ചിലപ്പോൾ ഈ ബുക്കിൻ്റെ ആ ഒരു ബൈൻഡിങ് ഏരിയയിലൊക്കെ കുറച്ചിങ്ങനെ വിട്ടുപോയിട്ടുണ്ട്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു സെല്ലോ ടേപ്പ് വെച്ചൊന്നങ്ങ് ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ ബുക്ക് കാലങ്ങളോളം വീണ്ടും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം ഈ ബുക്ക് നമുക്ക് വേണമെങ്കിൽ ഈ ന്യൂസ് പേപ്പർ ഒക്കെ നമ്മുടെ പഴയ ന്യൂസ് പേപ്പർ വാങ്ങാൻ പോകുന്ന ആൾക്കാർക്ക് എടുത്തു കൊടുക്കാം. അവരെ സംബന്ധിച്ച് അത് വെറും വേസ്റ്റ് പേപ്പറാണ്. അതേസമയം ബുക്ക് സ്റ്റോറി വായിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് ഇതൊരു പ്രഷറാണ്. അപ്പോൾ ആസ് മച്ച് ആസ് പോസിബിൾ വായിക്കാൻ ഇഷ്ടപ്പെടുന്ന കുട്ടികളുടെ കയ്യിലേക്ക് ഈ ബുക്ക് എത്തണം എന്നുള്ളൊരു ആഗ്രഹം ഉള്ളതുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. വളരെ ചീപ്പ് റേറ്റ് ആട്ടോ, 20, 30, 50 രൂപയ്ക്കൊക്കെയാണ് നമ്മൾ ബുക്ക്സ് വിൽക്കുന്നുണ്ടായിരുന്നത്. ബുക്ക്സ് വാങ്ങിക്കുമ്പോൾ അറിയാം അതിന് നല്ല വിലയുണ്ട്. ബട്ട് എന്തെങ്കിലും ആർക്കെങ്കിലും യൂസ്ഫുൾ ആവണം എന്നുള്ളൊരു പർപ്പസോട് കൂടിയാണ് ഈ സെയിൽ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പം ഈ കുട്ടിയാണ് ഇത് ഫുള്ള് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം ഞാൻ ചെയ്തു കൊടുക്കുകയാണ്. ബാക്കി അതിന് പ്രൈസ് ടാഗ് ഒട്ടിക്കുന്നതും പ്രൈസ് എഴുതുന്നതും ബുക്ക്സ് അറേഞ്ച് ചെയ്ത് വെക്കുന്നതും ആളുകൾ വരുമ്പോൾ അവർക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നതും ആ ഫുൾ പർപ്പസ് കാര്യങ്ങൾ അവളാണ് ചെയ്തത്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഞാൻ നാളെ നമുക്ക് കുറച്ച് ഗസ്റ്റ് വരുന്നുണ്ട്, അതിനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി പ്രീ പ്രിപ്പറേഷൻ ചെയ്യുകയാണ്. ഇതിപ്പോൾ ഇറച്ചിയാണ് കേട്ടോ, അപ്പോൾ ഒത്തിരി വലിയ കഷ്ണങ്ങളാണ്. അപ്പോൾ ഞാനത് മുറിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇറച്ചി എന്തായാലും ഇന്നെല്ലാം ചേർത്ത് വേവിച്ച് വെക്കാമെന്ന് വിചാരിക്കുന്നു. ചിക്കൻ്റെ ലെഗ് എല്ലാം പുരട്ടി മാറിനേറ്റ് ചെയ്ത് എടുത്ത് വെക്കാനാണ് പ്ലാൻ. നാളെ വൈകിട്ട് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. കുക്കറിൽ ഇറച്ചി വേവിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഈ ഇറച്ചി എന്ന് പറഞ്ഞ സാധനം നമുക്കിവിടെ അങ്ങനെ എളുപ്പത്തിൽ കിട്ടുന്നൊരു സാധനമല്ല. പ്രത്യേക സ്ഥലങ്ങളിൽ മാത്രം പ്രത്യേക സമയങ്ങളിൽ മാത്രം കിട്ടുന്നൊരു വസ്തുവാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നാട്ടിൽ നിന്നുള്ള ആൾക്കാരാണ് വരുന്നത്, അപ്പോൾ അവർക്ക് കുറച്ചും കൂടി അത് ഇഷ്ടമാവും എന്നുള്ളൊരിതിലാണ് നമ്മളിത് വാങ്ങാമെന്ന് വിചാരിച്ചത്. പിന്നെ ചിക്കൻ്റെ സംഭവങ്ങൾ, പ്രത്യേകിച്ച് മസാലകളും, പ്രത്യേകിച്ച് ഞാൻ റെസിപ്പി വൈസ് ആയിട്ടൊന്നും പറയുന്നില്ല. ഉപ്പും മുളക് പൊടിയും കാശ്മീരി മുളകും മഞ്ഞപ്പൊടിയും ഒക്കെ ഇട്ട് തൈരും ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുനാരങ്ങ നീരൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ മീയയുടെ കൈകൾ ഇതിൻ്റെ ഇടയിൽ കൂടെ വരുന്നുണ്ടാവും കേട്ടോ. നമ്മൾ കിച്ചണിൽ എന്തെങ്കിലും പണി ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചുറ്റിപ്പറ്റി നടന്ന എന്തെങ്കിലും ഇത് ഞാൻ ചെയ്യട്ടെ, അത് ഞാൻ ചെയ്യട്ടെ, മുട്ട ഞാൻ പൊട്ടിക്കട്ടെ, ലെമൺ ഞാൻ പിഴിയട്ടെ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ പിന്നാലെ നടക്കും. അപ്പോൾ ഇതൊക്കെ പുരട്ടി ഞാൻ ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്തത്. പിറ്റേ ദിവസം വൈകിട്ട് ഒരു 4 മണിക്കാണ് ഞാൻ ഫ്രൈ ചെയ്തത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുറച്ച് നേരം ഫ്രിഡ്ജിലാണ് വെച്ചത്. രാത്രി ആയപ്പോൾ ഞാൻ അതെടുത്ത് ഫ്രീസറിൽ വെച്ചു. കാരണം ഇത് ഓവർനൈറ്റിലും മേലെ ഈ ചിക്കനൊക്കെ ഇങ്ങനെ നമ്മൾ കുക്ക് ചെയ്തതല്ലല്ലോ, ബീഫ് പിന്നെ വേവിച്ചതായതുകൊണ്ട് നമുക്ക് ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ മതിയായിരുന്നു. അപ്പോൾ അതിൻ്റെ പരിപാടികളും ഇതിൽ പാരലലി നടന്നു പോകുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ അടുത്തൊന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. സ്പെഷ്യലി അബൌട്ട് കുട്ടികളുടെ ബുക്ക് റീഡിങ്ങിനെ കുറിച്ച്. കാരണം പലരും ഈ ബുക്ക് വാങ്ങാൻ വന്ന പല അമ്മമാരും എല്ലാവർക്കും കുട്ടികൾ വായിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ചെറിയ കുട്ടികളുണ്ടല്ലോ, 1-ലും 2-ലും ഒക്കെ പഠിക്കുന്ന കുട്ടികളുടെ പാരൻസ്. അപ്പോൾ അവരൊക്കെ വരുമ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, ഈ പുസ്തകം മുഴുവനും കുട്ടികൾ വായിച്ചതാണോ, എങ്ങനെയാണ് ഇത്രയും ബുക്ക്സ് കുട്ടികളെ കൊണ്ട് വായിപ്പിച്ചത്, അതിനുവേണ്ടി എന്ത് ട്രിക്കാണ് എടുത്തത്, എന്ത് ടെക്നിക്കാണ് യൂസ് ചെയ്തത് എന്നൊക്കെ എന്നോട് ചോദിച്ച അമ്മമാരുണ്ടായിരുന്നു. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ ഇതിനു വേണ്ടി പ്രത്യേകിച്ച് ഒരു ഹാർഡ് വർക്കും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഞാൻ പറഞ്ഞു, പ്രൊവൈഡ് ദം വിത്ത് ദ ബുക്ക്സ് അക്കോർഡിംഗ് ടു ദിയർ ഏജ്, അവർക്ക് ഇൻട്രസ്റ്റ് തോന്നുന്ന സ്റ്റോറീസൊക്കെ ഉള്ള ബുക്ക്സ് വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതവിടെ ഉണ്ടാകുമ്പോൾ അവർ പതുക്കെ അത് പിക്ക് ചെയ്യാനും അവരത് വായിക്കാനും സാധ്യതയുണ്ട്. പക്ഷേ അത് ഞാൻ അത്ര സിമ്പിളായിട്ട് പറയുമ്പോൾ എന്തുകൊണ്ടോ ഒരുപാട് പേർക്ക് കുട്ടികളെ വായനാശീലം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് ഭയങ്കര ബാലികേറാം വലിയായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ ഇതേക്കുറിച്ച് എനിക്ക് തോന്നിയൊരു ഫീലിംഗ് എന്ന് പറഞ്ഞാൽ, ഞാനിപ്പോൾ ഒരു 3 പേരെടുക്കുകയാണെങ്കിൽ ഈ പുസ്തകം വാങ്ങാൻ വന്ന 3 ഡിഫറെൻ്റായിട്ടുള്ള ഫാമിലിയിൽ നിന്നുള്ള അമ്മമാരും ഒരമ്മ കുഞ്ഞിനെയും കൊണ്ടാണ് വന്നത്. അപ്പോൾ ആ മോളെ അമ്മയും കണ്ടാലറിയാം അവർ ബുക്സിന് അത്ര ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അപ്പം എനിക്ക് ശരിക്കും എന്നെ തന്നെ അവരിൽ കാണാൻ പറ്റി. എനിക്കിപ്പോൾ ഒരു ബുക്ക് സ്റ്റോറിലോട്ട് എന്നെ അങ്ങ് കയറ്റി വിട്ടാൽ ഞാൻ ഏകദേശം ഒരു ആന കരിമ്പന്തോട്ടത്തിൽ കയറിയ പോലെ ആയിരിക്കും. ഞാൻ ആ ബുക്ക് നോക്കുന്നു, അപ്പോൾ ഈ ബുക്ക് കാണുന്നു, അപ്പോൾ ഇത് നോക്കുന്നു. അങ്ങനൊരു പ്രത്യേകിച്ച് ഒരു സെക്കൻഡ് ഹാൻഡ് ബുക്ക് സെയിലൊക്കെ ആണെങ്കിൽ പിന്നെ എന്നെ പിന്നെ നോക്കണ്ട. അപ്പം അതുപോലെ തന്നെയായിരുന്നു. ഈ അമ്മയും മോളും വന്ന് അവരെല്ലാ ബുക്കും, എവറി സിംഗിൾ ബുക്ക് അവരെടുത്ത് തിരിച്ച് മറിച്ച് നോക്കി അതിൻ്റെ പ്രൈസ് എത്ര എന്നുള്ളതിനേക്കാൾ അതിൻ്റെ കോണ്ടൻറ്റ് എന്താണ്, എങ്ങനത്തെ സ്റ്റോറിയാണ്, അപ്പോൾ അവർക്ക് ഈ സീരീസ് ഓ ഇത് നമുക്കറിയാമോ, അപ്പോൾ ഇത് നീ പണ്ട് വായിച്ചിട്ടുള്ള, അപ്പോൾ ആ ബുക്ക് അല്ലേ ഈ ബുക്ക്, അങ്ങനെയൊക്കെ ശരിക്കും അവർ രണ്ടുപേരും ഇൻട്രസ്റ്റഡ് ഇൻ ബുക്സ് ആണ്. അപ്പോൾ ആ കുട്ടിയെ ബുക്ക് വായിപ്പിക്കാൻ ആ അമ്മയ്ക്ക് ബുദ്ധിമുട്ടേണ്ടി വന്നിട്ടുണ്ടാവില്ലേ, കാരണം അമ്മയ്ക്കും ബുക്സിൽ ഇൻട്രസ്റ്റ് ഉള്ള ഒരാളാണ്, ചെറുപ്പം മുതൽ കുഞ്ഞിനും ഇൻട്രസ്റ്റ് ഉണ്ട്. രണ്ടാമത്തെ ഒരു പാരൻ്റ് എന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞു, ഞാൻ ബുക്ക് വായിക്കില്ല, ബുക്ക് കൈകൊണ്ടെടുത്ത് അപ്പോൾ ഉറക്കം വരുന്ന ഒരാളാണ് ഞാൻ,
പക്ഷേ എൻ്റെ ഹസ്ബൻഡ് സൈഡ് ഓഫ് ദ ഫാമിലിയിൽ എല്ലാവരും വായിക്കുന്നവരാണ്, ഫാദർ ഇൻ ലോ, മദർ ഇൻ ലോ, ഹസ്ബൻഡ് എല്ലാവരും നല്ല വായിക്കുന്നവരാണ്. അപ്പോൾ എൻ്റെ മോൾക്കും ആ ഹാബിറ്റ് വേണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. മോൾ കുഞ്ഞാണ്, ഒന്നിലായിട്ടുള്ളൂ. അവർ പക്ഷേ കുറച്ച് സമയമെടുത്ത്, അവർക്ക് ബുക്സിനോട് ഇൻട്രസ്റ്റ് ഇല്ലാത്ത ഒരാളാണെങ്കിൽ പോലും അവർ സമയമെടുത്ത് ആ ബുക്കിൻ്റെ ബാക്കൊക്കെ വായിച്ചു നോക്കി, ദെൻ അവർ ഇൻ്റലിജൻ്റ് ആയൊരു കാര്യം ചെയ്തു, അവരൊരു സെറ്റ് ഓഫ് ബുക്സ് എടുത്തിട്ട് അത് മീയോട് ചോദിച്ചു, ഇതിൽ നിൻ്റെ ഫേവറേറ്റ്സ് ഏതൊക്കെയായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ അമ്മയ്ക്ക് അറിയില്ല ബുക്സിനെ കുറിച്ച് കൂടുതലൊന്നും, പക്ഷേ ഈ വായിച്ചൊരു കുട്ടിയോട് ചോദിക്കുമ്പോൾ അപ്പോൾ അവൾ അതിന് സെലക്ട് ചെയ്ത് പറയും, ഇതായിരുന്നു ഏറ്റവും നല്ല സ്റ്റോറി. അവൾ ഫ്രാങ്ക്ലി പറയുമല്ലോ. അവർ അങ്ങനെ ഉള്ള കുറച്ച് ബുക്സ് സെലക്ട് ചെയ്തെടുത്ത് കൊണ്ടുപോയി. അതൊരു നല്ല ഐഡിയ ആയിട്ട് എനിക്ക് തോന്നി, ഈവൻ ഇഫ് യു ഡോണ്ട് റീഡ് ബുക്സ്. ആൻഡ് ഒരു തേർഡ് വന്നൊരു മദർ, അവരുടെ കുട്ടി രണ്ടിലോ മൂന്നിലോ പഠിക്കുന്ന കൊച്ചാണ്. അപ്പോൾ അവർ ഇങ്ങനെ വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, യോക്കെ ബുക്സൊക്കെ വായിക്കണം കുട്ടികളതൊക്കെ വളരെ നല്ല കാര്യമാണ്, പണ്ട് കാലത്തൊക്കെ ലൈബ്രറീസൊക്കെ ഉണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ, ഇപ്പം ബാംഗ്ലൂരിൽ അങ്ങനെ ലൈബ്രറീസ് ഇല്ല, അങ്ങനെയൊക്കെ കുറച്ച് കുറേ കാര്യങ്ങളൊക്കെ ഇവർ പറഞ്ഞെങ്കിലും ബേസിക്കലി അവർ ഈ ബുക്കൊന്നും എടുക്കുന്നോ തിരിച്ചോ മറിച്ചോ നോക്കുന്നോ ഒന്നും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞ് ഇങ്ങനെ എന്താ പറയുക, പേരിന് വാങ്ങിക്കുകയെന്ന് പറയില്ല, ഇങ്ങനെ രണ്ട് മൂന്ന് ബുക്കൊക്കെ മറിച്ച് നോക്കിയിട്ട് പറയും, ഇതിലൊന്നും പിക്ചേഴ്സ് ഒന്നും ഇല്ലല്ലോ. അപ്പോൾ അവർ പിക്ചർ ബുക്കാണ് കുട്ടികൾക്ക് നോക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ബുക്ക് എന്ന് പറഞ്ഞാൽ ഒരു രണ്ടാം ക്ലാസ് മുതലുള്ള കുട്ടികൾക്ക് വായിക്കാൻ പറ്റിയ ബുക്സാണ് ഉള്ളത്. അപ്പം ഞാൻ പറഞ്ഞു പിക്ചർ ബുക്കുകൾ കുറവാണ്, കുറച്ചെണ്ണേ ഉള്ളൂ, അപ്പോൾ ഞാൻ അതൊരെണ്ണം എടുത്ത് കൊടുത്തു. അപ്പോൾ അത് മാത്രം എടുത്തിട്ട് അവരങ്ങ് പോവുകയാണ് ചെയ്തത്. ഞാൻ പറഞ്ഞത് ഒരിക്കലും ഇതൊന്നും ആരെക്കുറിച്ചും ജഡ്ജ്മെൻ്റൽ ആവാനുള്ളൊരു ഉദ്ദേശത്തോടെ അല്ല കേട്ടോ പറഞ്ഞത്. എനിക്കറിയാം ഈ കേൾക്കുന്നത് നിങ്ങളിൽ പലരും നിങ്ങളുടെ കുട്ടികൾക്ക് വായനാശീലം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ അതിന് യൂസ്ഫുൾ ആവണം എന്നുള്ളൊരു ഉദ്ദേശത്തോടെയാണ് ഞാൻ പറയുന്നത്. ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് വേണ്ടത് നമുക്ക് ബുക്സിനോട് ഒരു സ്നേഹം ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് വായനാശീലം ഇല്ലാത്ത ഒരാളാണെങ്കിൽ നിങ്ങളുടെ കുട്ടികൾ വായിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് വേണ്ടി ഒരു ബുക്ക് വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളൊരു ബുക്ക് വാങ്ങിക്കും. നിർബന്ധമൊന്നുമില്ല നിങ്ങൾ ഇംഗ്ലീഷ് ബുക്ക് തന്നെ വാങ്ങണമെന്നോ വലിയ വലിയ ടോപ്പിക്കുകളെ കുറിച്ചാവണമെന്നോ വലിയ വലിയ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റിനെ കുറിച്ചാവണമെന്നോ ഒന്നും ഒരു നിർബന്ധമില്ല. വളരെ സിമ്പിളായിട്ട് വായിക്കാൻ പറ്റുന്നൊരു മലയാളം നോവൽ നിങ്ങളെടുത്താലും കുഴപ്പമില്ല. എനിത്തിങ് നിങ്ങൾക്ക് വായിക്കാൻ പറ്റുന്ന ഏറ്റവും എളുപ്പം എന്ന് പറയുക, ഞാൻ സജസ്റ്റ് ചെയ്യുക എന്തെങ്കിലും ഡിറ്റക്റ്റീവ് നോവൽ നിങ്ങളെടുത്തോളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും എന്താണ് സംഭവിച്ചത്, ഇതിൽ ആരാരെയാണ് കൊന്നത്, എങ്ങനെയാണ് ഇവൻ മരിച്ചതെന്നൊക്കെ അറിയാനുള്ളൊരു ആഗ്രഹം കൊണ്ടെങ്കിലും നിങ്ങൾ വായിക്കും. സോ നമ്മൾ വായിക്കുമ്പോൾ പിന്നെ നമ്മുടെ കുട്ടികൾക്ക് അത് തന്നെയാണ് ബെസ്റ്റ് എക്സാമ്പിൾ എന്ന് പറയുക. നമ്മൾ വായിക്കുന്നത് കാണുന്നൊരു കുട്ടി സ്വാഭാവികമായിട്ടും അവനോ അല്ലെങ്കിൽ അവളോ ആ പുസ്തകം എടുത്ത് വായിച്ചു തുടങ്ങും, അതിലൊരു സംശയവുമില്ല. ഫസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് കാര്യം അതാണ്. രണ്ടാമത്തെ കാര്യം ബുക്സ് അവൈലബിൾ ആയിരിക്കുക എന്നുള്ളതാണ്. കുട്ടിക്ക് വായിക്കണം, കുട്ടിക്ക് വായനാശീലം ഉണ്ടാവണം എന്ന് ഒരുപാട് ആഗ്രഹിക്കുകയും ഒരുപാട് സംസാരിക്കുകയും ചെയ്തിട്ട് നിങ്ങൾ ആ ഒരു ബുക്കാണ് വാങ്ങിക്കൊണ്ട് പോകുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു ബുക്ക് ഫോർ സം റീസൺ കുട്ടിക്ക് ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ കുട്ടി അത് വായിച്ചു കഴിഞ്ഞു പിന്നെ കുട്ടി അത് വീണ്ടും വായിക്കില്ല, എന്നിട്ട് വീണ്ടും വീണ്ടും കുട്ടി വായിക്കുന്നില്ല എന്ന് പറയുമ്പോൾ കുട്ടിക്ക് ഡിഫറെൻറ്റ് വെറൈറ്റി ബുക്സ് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു പോയിൻറ്റും ഒന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. പിന്നത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് കുട്ടിയുടെ ലെവലിനനുസരിച്ചിട്ടുള്ള ബുക്സ് ഉണ്ടോ എന്നുള്ളതും ഒരു പ്രധാന കാര്യമാണ്. ഇപ്പോൾ ഒരു കുട്ടി ചിലപ്പോൾ നല്ല വായനാശീലമുള്ള ഒരു കുട്ടി വായിക്കുന്ന ഒരു ബുക്കിൻ്റെ ലെവലായിരിക്കും ആദ്യമായി വായിച്ച് ഒന്നിൽ പഠിക്കുന്ന കുട്ടി, നല്ല വായനാശീലമുള്ളൊരു കുട്ടി വായിക്കുന്ന ബുക്കിൻ്റെ ലെവലായിരിക്കും ഒരു പക്ഷേ നാലിൽ പഠിക്കുന്ന ആദ്യമായി വായിച്ചു തുടങ്ങുന്ന ഒരു കുട്ടിക്ക് പറ്റിയ ലെവൽ. അപ്പോൾ അത് നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ തന്നെ മനസ്സിലാക്കുക. നമ്മളിതുവരെ ഒന്നും ബുക്ക് വായിക്കാൻ കൊടുത്തിട്ടില്ല, അവരങ്ങനെ വായിക്കാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ അവർക്ക് ചിത്രങ്ങളുള്ള പുസ്തകമായിരിക്കും ചിലപ്പോൾ വേണ്ടത്. ഒരു പേജിൽ ഒരു വരി മാത്രമുള്ള ബാക്കി മൊത്തം പിക്ചേഴ്സ് ഉള്ളതോ അല്ലെങ്കിൽ അവർക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഏതെങ്കിലും സൂപ്പർ ഹീറോസ് ഉണ്ടെങ്കിൽ അതിൻ്റെ ബുക്സോ, അവർ കണ്ടിട്ടുള്ള ഏതെങ്കിലും മൂവീസ് ഉണ്ടെങ്കിൽ അതേക്കുറിച്ചുള്ള ചിത്രങ്ങളുള്ള പുസ്തകങ്ങളോ, അവർക്ക് ഇൻട്രസ്റ്റ് ഉള്ള എന്തെങ്കിലും ടോപ്പിക് എന്താണ്, ബേസിക്കലി അവരുടെ ആ ഇൻട്രസ്റ്റിനെ കുറച്ചും കൂടിയും ഒന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്ന ടോപ്പിക്സ് കണ്ടുപിടിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഈ റീഡിങ് ഹാബിറ്റ്. അപ്പോൾ എന്തായാലും ഇത് നമുക്കിഷ്ടമുള്ളൊരു സൂപ്പർ ഹീറോയുടെ ഒരു കഥയാകുമ്പം, ഇപ്പം സ്പൈഡർമാനെ ഇഷ്ടമുള്ള ഒരാളാണെങ്കിൽ സ്പൈഡർമാൻ്റെ ഒരു ചിത്രകഥാപുസ്തകം അവൻ എടുത്തുനിന്നിരിക്കും, അതേസമയം അപ്പുറത്ത് വേറെ ഒരു ഹാരി പോട്ടറിൻ്റെ ബുക്ക് അവൻ എടുക്കില്ലായിരിക്കും. അപ്പോൾ ആ രീതിയിൽ ഒക്കെ ഒന്ന് ശ്രമിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഇത് നമ്മൾ വിചാരിക്കുന്ന പോലെ ഭയങ്കര ഡിഫിക്കൽട്ടായ ഒരു കാര്യമല്ല, പക്ഷേ കുറച്ച് ടൈം എടുക്കും, കുറച്ച് പേഷ്യൻസ് വേണം, കുറച്ച് നമ്മുടെ ഒരു വർക്കും അതിൽ വേണ്ടി വരും. അപ്പോൾ എനിക്ക് പേഴ്സണലി അറിയാവുന്ന എൻ്റെ ഒരു ഫ്രണ്ട് വായനാശീലം തീരെ ഇല്ലാത്ത ഒരാളാണ്. അവൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അവളുടെ മകന് വായിക്കുന്നൊരു ഹാബിറ്റ് ഉണ്ടാവണമെന്ന്. അതിന് വേണ്ടി അവൾ ഹാർഡ് വർക്ക് ചെയ്ത് ഷീ സ്റ്റാർട്ടഡ് റീഡിങ്. ഞാൻ ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യുന്നൊരു കാര്യമാണ്. ആൻഡ് സംസം ഷീ യൂസ് ടു ടേക്ക് മീ ടു ദ ഷോപ്സ്. അവളുടെ മകൻ എന്തെങ്കിലും ബുക്ക് വാങ്ങിക്കാനായിട്ട് മേ ബി എനിക്ക് കുറച്ചും കൂടി ഐഡിയ ഉണ്ടല്ലോ എന്ന് ഓർത്തിട്ട് അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് പോയി അവന് ഇൻട്രസ്റ്റ് ഉള്ള ബുക്ക്സ് വാങ്ങിക്കും, അപ്പോൾ ഇവൾക്ക് വേണ്ടി എന്തെങ്കിലും ബുക്ക് വാങ്ങിക്കും. എന്നിട്ട് അവൾ എന്നോട് പലപ്പോഴും പറയാറുണ്ട്, ഞാൻ ഇങ്ങനെ കുത്തിയിരുന്ന് വായിക്കുകയാണ്, ഓൺലി ബിക്കോസ് ഹീ ഷുഡ് റീഡ്, അതുകൊണ്ട് ഞാനും വായിക്കണം. അങ്ങനെ അവനവനോട് തന്നെ ഒരു ചലഞ്ച് പോലെ എടുത്ത് അവൾ വായിക്കും, ഒപ്പം മോൻ വായിക്കാൻ തുടങ്ങി. ഇപ്പം മോൻ നല്ല രീതിയിൽ വായിക്കുന്നുണ്ട്.
അവളിപ്പോൾ വായിക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും മോനിപ്പോൾ നന്നായിട്ട് വായിക്കുന്നുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ കാര്യം. നമുക്കിത് വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കുന്ന പറഞ്ഞ പോലെ നമുക്കൊക്കെ വേണമെങ്കിൽ നമ്മുടെ മക്കളെ ബുക്ക് റീഡിങ് ഹാബിറ്റിലോട്ട് കൊണ്ടുവരാൻ അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ റീഡിങ് ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ലേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പറ്റുമൊക്കെ ചെയ്യും. എത്രയോ പേര് ജീവിക്കുന്നുണ്ട്, എല്ലാവരും വായിച്ചിട്ടല്ലല്ലോ. പക്ഷേ എപ്പോഴും റീഡിംഗ് എന്നുള്ളൊരു ഹാബിറ്റ് ഉണ്ടെങ്കിൽ യു ആർ നെവർ എലോൺ. നമുക്കൊരു ലോൺലിനെസ് ഫീൽ ചെയ്യില്ല. നമുക്കൊരു ബോറടി എന്ന് പറയുന്നൊരു സാധനം, ഈ പിള്ളേർക്ക് എപ്പോഴും പറയുന്നൊരു സാധനം ഉണ്ടല്ലോ ബോറടിക്കുന്നു, അതുണ്ടാവില്ല. ഒരു പുസ്തകം നല്ല ഇൻട്രസ്റ്റിംഗ് ആയൊരു ബുക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ പിള്ളേർ ആ പ്രദേശത്ത് തന്നെ കാണില്ല. അവർക്ക് വിശപ്പ് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാവില്ല. കുറേ കാര്യങ്ങൾ നമുക്ക് ലാഭമുണ്ട് കേട്ടോ ശരിക്കും പറഞ്ഞാൽ. പ്രത്യേകിച്ച് വെക്കേഷൻ സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ബുക്കിൽ ഇമ്മേഴ്സ്ഡായ ഒരു കുട്ടി വീട്ടിലുണ്ടെങ്കിൽ കാര്യങ്ങൾ കുറേ എളുപ്പമായിരിക്കും. പിന്നെ കുട്ടികളുടെ ഏജ്, അവരുടെ ഇൻട്രസ്റ്റ്, അതൊക്കെ അതിലൊരു മാറ്റർ ആയിരിക്കും. പക്ഷേ ബട്ട് എനിവേ, നിങ്ങൾക്ക് കുറച്ച് ഹെൽപ്ഫുള്ളായ കുറച്ച് ടിപ്സ് ഷെയർ ചെയ്തു എന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ ഇറച്ചിതാവ് എന്ത് വന്നിട്ടുണ്ട്, കുറച്ച് ചാറുണ്ടായിരുന്നു. ചാറെന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് തന്നെ വന്ന വെള്ളമാണ് കേട്ടോ, ഞാൻ വെള്ളമൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഞാൻ വറ്റിച്ചെടുക്കുകയാണ്. അപ്പോൾ അതിൽ തന്നെ ഇരുന്നങ്ങ് പറ്റുമ്പോൾ ആ ഉപ്പും മുളകൊക്കെ അതിൽ തന്നെ ആ കഷ്ണങ്ങളൊക്കെ നന്നായി പിടിച്ചു വരുമല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് ഇത് എടുത്ത് ഇന്ന് ഫ്രിഡ്ജിൽ വെക്കാനാണെങ്കിൽ ഇതിൻ്റെ ബാക്കി പ്രോസസ്സിങ് എന്തായാലും നാളെയാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടികൾ അവസാനിപ്പിച്ച് ഇന്നത്തേക്ക് അടുക്കള അടച്ചു. ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ച് സവാളയും ഒപ്പം കറിവേപ്പിലൊക്കെ ഇട്ടൊന്ന് വഴറ്റി നമ്മൾ നേരത്തെ വേവിച്ച് റെഡിയാക്കി വെച്ചിരിക്കുന്ന ഇറച്ചിയൊക്കെ ചേർത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ശരിക്കും ചാറൊന്നും ഇല്ലാതെ ഡ്രൈ ഫ്രൈ പോലെയാക്കി എടുക്കാനുള്ള പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ ഇത്രയും കാര്യം ചെയ്തു വെച്ചതുകൊണ്ട് ഇന്ന് വലിയൊരു ഓവർവെൽമിങ് ഫീലിംഗ് ഒന്നുമില്ല. ഇന്ന് ഈ സംഭവം പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. ഇത് സവാള വഴന്ന് വരാനുള്ളൊരു സമയം മാത്രമേ ഇതിൽ എക്സ്ട്രാ വേണ്ടി വരുന്നുള്ളൂ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതിയോ. പിന്നെ മീൻകറി വെക്കണം. ഇന്നത്തെ മെയിൻ പരിപാടി മീൻകറി വെക്കണം. പിന്നെ നമ്മുടെ ചിക്കൻ്റെ ലെഗ് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടല്ലോ, അത് വൈകിട്ടാകുമ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു ക്യാബേജിൻ്റെ ഒരു തോരൻ ഉണ്ടാക്കുന്നുണ്ട്, ചോറ് വയ്ക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ, വേറെ വലിയ ഒരുപാട് ഐറ്റംസ് ഉള്ള ഭക്ഷണമൊന്നുമല്ല. നമ്മുടെ തേങ്ങാപ്പാല്, ഒന്നാം പാല്, തമ്പാൽ എന്ന് പറയുന്ന ഒന്നാം പാലും രണ്ടാം പാലൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ടിപ്പിക്കൽ തൃശ്ശൂർ സ്റ്റൈൽ റെഗുലർ മീൻകറിയാണ് കേട്ടോ. നത്തിങ് സ്പെഷ്യൽ എക്സ്ട്രാ ഓർഡിനറി അല്ല. സാധാരണ നമ്മുടെ വീടുകളിലൊക്കെ അമ്മമാർ കുറച്ച് മീൻ വാങ്ങിച്ചാൽ ഉണ്ടാക്കുന്ന ആ ഒരു രീതിയിലാണ്. മേ ബി തേങ്ങാപ്പാൽ കുറച്ച് കൂടുതൽ ഞാൻ എടുത്തിട്ടുണ്ടാവും. സവാള കുറച്ച് എടുത്ത് അരിഞ്ഞ്, പിന്നെ കുറച്ച് പച്ചമുളക്, നടുവേ കീറി, ഇഞ്ചി. ഞാൻ എൻ്റെ വീട്ടിലൊക്കെ കണ്ടിട്ടുള്ളത്, എൻ്റെ വീട്ടിലും ഹസ്ബൻഡിൻ്റെ വീട്ടിലൊക്കെ വെളുത്തുള്ളി ഇടുന്ന കണ്ടിട്ടില്ല. വെളുത്തുള്ളി ചില ആൾക്കാർ ഇടാറുണ്ടെന്ന് തോന്നുന്നു. എൻ്റെ ഒരു സ്റ്റൈലിൽ ഈ മൂന്നായിട്ടാണ്. ഇനി ഇതിലേക്ക് കുറച്ച് വേപ്പില്ല. ഇതിന് ശേഷമുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ ഷൂട്ട് ചെയ്ത ക്ലിപ്പ് ഇങ്ങനെ മിസ്സായി പോയിട്ടോ. സോ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ആഡ് ചെയ്തിട്ട് നമ്മുടെ കഷ്ണങ്ങളെല്ലാം പുരട്ടി കുറച്ച് നേരം വെച്ചു, ഒരു അരമണിക്കൂറോളം വെച്ചു. അത് കഴിഞ്ഞ് നമ്മുടെ ഈ രണ്ടാം പാലുണ്ടല്ലോ, രണ്ടാം പാലും അത് കുറച്ച് മൂന്നാം പാലും ഒക്കെ ചേർത്തിട്ടുള്ള വെള്ളത്തിന് പകരം മാക്സിമം ആ ഒരു നാളികേരത്തിനെ എങ്ങനെയൊക്കെ പിഴിഞ്ഞെടുക്കാമോ അത്രയൊക്കെ പിഴിഞ്ഞെടുത്ത് അപ്പോൾ ആ വെള്ളം ചേർക്കുകയാണ്. അപ്പോൾ ഈ ഒരു വെള്ളത്തിൻ്റെ അളവ് അല്ലെങ്കിൽ ഈ രണ്ടാം പാലിൻ്റെ അളവ് എന്ന് പറയുന്നത് നമുക്ക് എത്ര ചാറ് വേണം എന്നുള്ളതിനെ ആശ്രയിച്ചിട്ട് നമ്മൾ ആഡ് ചെയ്യണം. നമുക്ക് പിന്നെ വേറെ ചാറുകറികളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇത് മാത്രമാണ് നമ്മുടെ ചാറുകറി, മീൻ കറി. അതുകൊണ്ട് അത്യാവശ്യം ചാറ് കഷ്ണങ്ങളെല്ലാം മുങ്ങി കിടക്കാനുള്ള അത്ര അളവിൽ രണ്ടാം പാല് ചേർത്തിട്ടുണ്ട്. ഇത് കുറച്ച് കുടപ്പുളി ഞാനിങ്ങനെ വെള്ളത്തിൽ കുതിർന്ന് കിട്ടാനായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് ആദ്യം തന്നെ മീൻകറി വയ്ക്കുമ്പോൾ തന്നെ ആദ്യം ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ കുടപ്പുളി ഇടുകയാണ്. പിന്നെ നമ്മൾ കുറച്ചും കൂടി സഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടൊക്കെ കറി വയ്ക്കുമ്പം ഈ കുടപ്പുളി തിളപ്പിക്കും, വെള്ളം ചേർത്ത് തിളപ്പിച്ചിട്ട് ആ തിളപ്പിച്ച വെള്ളം മാത്രം ചേർക്കും. അപ്പോൾ ഈ കുടപ്പുളിയുടെ കഷ്ണങ്ങൾ അതിൻ്റെ ഇടയിൽ കാണുന്ന ആ ഒരു അഭംഗി ഒഴിവാക്കാനാണ്. പക്ഷേ എന്തായാലും ഇതിപ്പോൾ എനിക്ക് അത് അത്ര വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല പുളി കെടുക്കുന്നതുകൊണ്ട്. ഈ പുളി കൂടുതലാണെന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ കറിയൊക്കെ വെച്ച് കഴിയുമ്പോൾ നല്ല പുളി ഉണ്ടെന്ന് ഓൾറെഡി തോന്നുകയാണെങ്കിൽ ഇതിൽ രണ്ടോ മൂന്നോ കഷ്ണം എടുത്ത് മാറ്റുന്നത് നല്ലതാണ്. കാരണം ഈ കറി ഇങ്ങനെ ഇരിക്കും തോറും അതിൽ നിന്ന് പുളി വീണ്ടും വീണ്ടും ഇറങ്ങിക്കൊണ്ടിരിക്കും ഈ ചാറിലോട്ട്. അപ്പോൾ നമ്മുടെ ഒന്നാം പാല അവസാനമേ ചേർക്കുള്ളൂ. അടുപ്പത്ത് വെച്ച് വേവിക്കാൻ തുടങ്ങി. ഇത് പിന്നെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ, മീനിൻ്റെ കഷ്ണങ്ങൾ നമ്മൾ വെന്ത് തുടങ്ങിക്കഴിഞ്ഞ് പിന്നെ അത് കയ്യിലൊക്കെ ഇട്ട് സ്പൂണൊക്കെ ഇട്ട് ഇളക്കി കഴിഞ്ഞ് ചിലപ്പോൾ അത് പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളെപ്പോഴും ഇങ്ങനെ ചട്ടി മൊത്തത്തിലെടുത്തൊന്ന് ആട്ടുന്ന പരിപാടി ഉണ്ടല്ലോ, അപ്പോൾ അതുതന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനിടെ ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു, വോയിസ് ഓവർ കൊടുക്കാതെ നിങ്ങളോട് നേരിട്ട് സംസാരിക്കാമെന്ന് തീരുമാനിച്ചതാണ്. പക്ഷേ അത് അത്ര ക്ലാരിറ്റിയിൽ വന്നിട്ടില്ല കേട്ടോ. ഒരു 10-15 മിനിറ്റ്സിൻ്റെ ഉള്ളിൽ വേവ് റെഡിയാവും.
നല്ല തേങ്ങാപ്പാലിൽ ഇങ്ങനെ തിളച്ച് വന്നുകൊണ്ടിരിക്കുക കേട്ടോ. മീൻകറി വേവൊക്കെ ശരിയായുണ്ട്. നല്ലൊരു തേങ്ങാപ്പാലിൻ്റെയും മീനിൻ്റെയും പുളിയുടെയും ഒക്കെ ചേർന്നൊരു മണമുണ്ട് ശരിക്കും. ഇത് നമ്മുടെ ഒന്നാം പാല് ചേർക്കുകയാണ്. ഈ ഒന്നാം പാലിന് പകരം നമുക്ക് നല്ല കട്ടിയുള്ള കോക്കനട്ട് ക്രീമൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട് ചെറിയ കാർട്ടണിലായിട്ട്. ഇപ്പം എൻ്റെ അടുത്ത് അതില്ല, കഴിഞ്ഞിരിക്കുമായിരുന്നു. അത് കുറച്ച് ചേർത്ത് കഴിഞ്ഞാൽ നല്ല ക്രീമിനെസ് വരും കേട്ടോ. നമ്മുടെ ഈ പിഴിഞ്ഞെടുക്കുന്ന പാലിന് എത്രയാലും ഇത്തിരി കട്ടി കുറവായിരിക്കും. മറ്റേ കോക്കനട്ടിൻ്റെ ആ മിൽക്ക് ക്രീമൊക്കെ കിട്ടുകയാണെങ്കിൽ ഇനിയും നല്ലതായിരിക്കും. ഇത് നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് ഉപ്പ് മുളക് എരിവൊക്കെ ഒന്ന് ശരിയാണോ എന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഞാനീ പറഞ്ഞല്ലോ പുളി കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് പുളി തിളപ്പിച്ച വെള്ളം വേണമെങ്കിലൊന്ന് നല്ല തിളച്ച വെള്ളം കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ പുളിക്കൊന്നും കുറവൊന്നുമില്ല. ഇനി എരിവ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയിൽ കുറച്ച് മുളക് പൊടി ഇങ്ങനെ മൂപ്പിച്ചെടുത്തിട്ട് അത് വേണമെങ്കിൽ ഇതിലോട്ട് ആഡ് ചെയ്യാം. അങ്ങനത്തെ കുറച്ച് ലൊട്ടിലൊടുക്ക് വിദ്യകളൊക്കെ ഉണ്ട് കേട്ടോ. പണി പാളിപ്പോയി കഴിഞ്ഞാൽ ചെയ്യാനുള്ള കുറച്ച് പദ്ധതികളൊക്കെ ഉണ്ട്. വലിയ ദൈവം സഹായിച്ച് ഇതിന് വലിയ കുഴപ്പമൊന്നുമില്ല, ഇത് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾ ഭക്ഷണം കൊടുക്കുന്നതിനൊക്കെ കുറച്ച് മുന്നായിട്ട് വെളിച്ചെണ്ണയിൽ കുറച്ച് ചെറിയ ഉള്ളിയില്ലേ, ചുവന്നുള്ളി, ചുവന്നുള്ളി അരിഞ്ഞിട്ട് നല്ലോണം മുരിഞ്ഞ് ഒരു ബ്രൗൺ കളറായി വരുമ്പോൾ അത് ഇതിലോട്ട് ആഡ് ചെയ്യും. എന്നിട്ട് അങ്ങനെ അങ്ങ് മൂടി വയ്ക്കും. ഇതിപ്പോൾ ഇതാ തള വന്ന് തുടങ്ങിയിട്ടുണ്ട്, ചെറിയ ചെറിയ കുമിളകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു വേപ്പിൻ്റെ ഇലയുടെ തണ്ടോടുകൂടി അങ്ങനെ വെച്ച് ഞാൻ അടച്ച് വയ്ക്കുകയാണ്. ഇനി കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ഈ ഉള്ളിയും കൂടെ മുരിഞ്ഞെടുത്ത ഉള്ളിയും കൂടെ ചേർത്ത് വയ്ക്കും. ഇതപ്പോൾ നമ്മുടെ ബീഫ് റെഡിയാണ്, ചിക്കൻ്റെ ലെഗ് റെഡിയാണ്. ഇത് ഫ്രൈ ചെയ്തൊന്നും എടുത്ത് കാണിച്ചില്ല കേട്ടോ. സെയിം സംഭവം നോർമലി ചെയ്യുന്ന പോലെ ഇതാ മീൻകറി ഉള്ളിയൊക്കെ താളിച്ചിട്ടിട്ടുണ്ട്. ക്യാബേജ് തോരൻ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു പടലപ്പഴം. അപ്പോൾ വളരെ സിമ്പിളായൊരു നാടൻ ഭക്ഷണമായിരുന്നു, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും കാണുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.